ഹായ് ഫ്രണ്ട്സ്, സമത് ഡെയിലി ടെക് വീഡിയോസിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലേക്ക് അഥവാ കള്ളം കയറി കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് ഇത് നേരിട്ട് കോൾ ചെയ്യുന്ന രീതിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏതൊരാൾക്കും ഏതൊരു കൊച്ചു കുട്ടിക്കും വളരെ സിമ്പിളായി ചെയ്യാവുന്ന രീതിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതേപോലെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമേ ചാനൽ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഓൺ ആക്കിയാൽ ഞാൻ ഇതേമാതിരി അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിയന്ത്രണ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നേരെ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഒരു പഴയ ടൈപ്പ് മൊബൈൽ വേണം, കീപാഡിലുള്ള ടൈപ്പ്. ഓക്കെ, പിന്നെ നമുക്കൊരു ആക്ഷൻ ബേഡിൻ്റെ ചെറിയ പീസ് വേണം, ചെറിയ കഷ്ണം മതി നമുക്ക്. പിന്നെ നമുക്കൊരു ഡബിൾ സൈഡ് ടേപ്പ് വേണം, ഒക്കെ ചെറിയ കഷ്ണം മതി നമുക്ക്, ഞാൻ വലുതെടുത്തുന്നുള്ളൂ. പിന്നെ നമുക്കൊരു 3 ഞെട്ട് വേണം, സ്ക്രൂവിൻ്റെ ഞെട്ടാണത് 3 പിന്നെ നമുക്കൊരു നൈലോണിൻ്റെ ചെറിയ കയറിൻ്റെ പീസ് വേണം. പിന്നെ കുറച്ച് റബ്ബർ ബാൻഡ് വേണം. അപ്പോൾ നമുക്ക് ഉണ്ടായ രീതി നമുക്ക് അതിന് സെറ്റിങ്സിൽ കിടക്കാം. നമുക്ക് അതിനെ സംഗതി എന്നുള്ളത് നമുക്ക് ആദ്യമായിട്ട് ഫോണിൻ്റെ ലോക്കൊന്ന് ഒഴിവാക്കി കൊടുക്കണം. സെറ്റിങ്സ് പോയിട്ട് ഫോൺ സെറ്റിങ്സ് എടുക്കുക. പിന്നെ സെറ്റിങ്സിൽ കീബോർഡ് സെറ്റിങ്സ് ഉണ്ടാവും, അത് ഓണാണ്, അത് ഓഫായി കൊടുക്കുക. ഓഫായി കൊടുത്തു. ഇനി നമുക്ക് അടുത്തതായിട്ട് അതേമാതിരി തന്നെ നമ്മൾ കോണ്ടാക്റ്റ് എടുത്തിട്ട് അതിൽ സ്പീഡ് ഡയൽ എന്നുള്ളത് ഉണ്ടാവും. കോണ്ടാക്റ്റിൽ ലാസ്റ്റ് സ്പീഡ് എന്നുള്ള പല ഫോണിലും പല രീതിയിലുണ്ട്. ഞാൻ ഈ ഫോണിൻ്റെ സെറ്റിങ്സാണ് പറഞ്ഞത്. സ്പീഡ് ഡയൽ എന്നുണ്ടാവും, അത് ഓണാക്കി കൊടുക്കുക. കഴിഞ്ഞിട്ട് എഡിറ്റ് എന്ന് കൊടുത്തിട്ട് നമുക്ക് നമ്പർ 5 കിട്ടണം നമുക്ക്. എന്നിട്ട് ആർക്കാണോ ഏത് ഫോണിലേക്കാണ് കോൾ പോകേണ്ടത് എന്നുള്ളത് ആ നമ്പർ ഈ 5 സേവ് ആയി കൊടുക്കുക. അപ്പോൾ ഓക്കെ സേവ് ആയി കൊടുത്തു. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ആക്ഷൻ ബേഡിൽ നിന്ന് കുറച്ച് ഗ്ലൂ ആക്കി നമുക്ക് ഞെട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഒരു ഞെട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഓക്കെ ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മളെ ഫോണിൻ്റെ 5 നമ്പറിന് കീബോർഡിൽ 5 നമ്പറിലെടുത്ത് 5ൻ്റെ സെൻറ്ററിലാക്കി കൊടുക്കുക, വീഡിയോയിൽ കാണാൻ മതി തന്നെ. എന്നിട്ട് നമുക്ക് മുകൾ ഭാഗത്തൊരു റബ്ബർ ഇട്ട് കൊടുക്കണം. ഒരു കാരണവശാലും നീങ്ങി പോകാൻ പാടില്ല. ഓക്കെ റബ്ബർ ബാൻഡ് കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നൈലോണിൻ്റെ കയറുണ്ടല്ലോ, അതിന് നമുക്ക് ആ ഞെട്ടൊന്ന് കെട്ടി കൊടുക്കണം. ഞെട്ടും കെട്ടി കൊടുക്കുക. കെട്ടി കൊടുത്തു. ഇനി നമുക്കത് ആ സ്ക്രീനിൻ്റെ മുകളിലായിട്ട് ഒന്ന് വെച്ച് അതേമാതിരി തന്നെ വെച്ച് കൊടുക്കണം. വീഡിയോയിൽ കാണാൻ മാതിരി തന്നെ നേരെ തന്നെ കയറ്റി കൊടുക്കുക. കണ്ടില്ലേ, അതേമാതിരി തന്നെ നേരെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി റബ്ബർ നല്ല ടൈറ്റിലാക്കി റബ്ബർ നല്ല ചുറ്റി കൊടുക്കുക. അത്യാവശ്യം നല്ല ദമ്മുവാണത്. അപ്പോൾ ഓക്കെ റബ്ബർ ചുറ്റി കഴിഞ്ഞു. അപ്പോൾ ഓക്കെ ഇനി നമുക്ക് അടുത്തത് നമ്മൾ ഡബിൾ സൈഡ് ടാപ്പ് ഉണ്ടല്ലോ, അത് നമുക്ക് നേരെ ഫോണിൻ്റെ വേക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഗൂഗിളിന് മതി, ഡബിൾ സൈഡ് ടൈപ്പാണ് നല്ലത്. അപ്പോൾ നമുക്ക് ചുമന്മ കൊടുക്കാനാകുമ്പോൾ നല്ലത് ഡബിൾ സൈഡ് ടൈപ്പാണ്. അപ്പോൾ ഓക്കെ ഇനി നമുക്ക് ആ എടുത്ത് വെച്ചാൽ ഞാൻ നേരത്തെ കെട്ടി വെച്ച മറ്റേ അറ്റുണ്ടല്ലോ, അത് നമുക്ക് രണ്ടാമത് നെറ്റ് ഉപയോഗിച്ച് കെട്ടി കൊടുക്കണം. ഓക്കെ അത് കെട്ടി കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് ഈ മൊബൈൽ നമുക്ക് വാതിൻ്റെ കട്ടിലുണ്ടാവുമല്ലോ, അതിന്മേൽ ഒട്ടിച്ച് കൊടുക്കുക. ഡോറ് തുറക്കുമ്പോൾ തട്ടാത്ത രീതിയിൽ വേണം ഒട്ടിച്ച് കൊടുക്കാൻ. ഇനി നമുക്ക് ആ ഞെട്ടുണ്ടല്ലോ, ഞെട്ട് നമുക്ക് വാതിൻ്റെ ഡോറിൻ്റെ എവിടെയെങ്കിലും ഭാഗത്തിൽ നമുക്ക് ഒട്ടിച്ച് കൊടുക്കുക. ഞാൻ ഗ്ലൂ ഗണ്ണാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓക്കെ ഒട്ടിച്ച് കഴിഞ്ഞു.
നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഡോറ് തുറക്കാൻ പോവാണ്. ഓക്കെ, അല്ല സൗണ്ട് വന്നു, അത് കോള് പോയി. ആണോ, അത് റിങ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഓക്കെ, സക്സസ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ശേഷം ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അതേപോലെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമേ ചാനൽ കാണും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ ഓണാക്കിയാൽ ഞാൻ ഇതേമാതിരി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിരന്തരമായ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.